നല്ല ചാറ്റൽ മഴ, പുറത്ത് ഒരു രക്ഷയില്ലാത്ത തണുപ്പും. ഈ മഴയൊക്കെ ആയതുകൊണ്ടാണ് ആളുകൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒതുങ്ങിക്കൂടി നിൽക്കുന്നത്. ആ ദൂരെ അവിടെ ഒരു ട്രെയിൻ വരുന്നുണ്ട്. അത് ഏതാണ് ട്രെയിൻ എന്ന് ഇവിടെ നിന്ന് നോക്കിയിട്ട് വായിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഒരു ട്രെയിൻ വരുന്നുണ്ട്. ഈ സ്റ്റേഷനിൽ ഒരുപാട് ട്രെയിൻ നിൽക്കുന്നത് കാണാൻ പറ്റും നമുക്ക് വന്നു കഴിഞ്ഞാൽ. പിന്നെ മെയിനായിട്ട് ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റുന്നൊരു സ്റ്റേഷനാണ്. അധികം ട്രെയിൻ ഇവിടെ കുറേ സമയം നിർത്തും. പക്ഷേ നമ്മളെ ട്രെയിൻ ഒരു 5 മിനിറ്റേ നിർത്തിയിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ഷൊർണൂർ സ്റ്റേഷൻ വിട്ടു. ഷൊർണൂർ കഴിഞ്ഞപ്പോൾ, കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങ് ഉറങ്ങിപ്പോയി. ഇപ്പോൾ നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. അപ്പം കോഴിക്കോട് എത്തിയപ്പോൾ എന്നെ തൊട്ടടുത്തിരിക്കുന്ന പുള്ളിക്കാരൻ വിളിച്ചതാണ്. ഞാനിനി കോഴിക്കോട് എങ്ങാനും ഇറങ്ങാനുള്ള ആളാണോ എന്ന് കരുതി പുള്ളി വിളിച്ചതാണ്. അപ്പോൾ ഞാൻ കോഴിക്കോട് ഇറങ്ങിയില്ല, കണ്ണൂരാണ് ഇറങ്ങാന്നുള്ളത് ആൾക്കാരില്ലല്ലോ. പാവം പുള്ളി എന്തായാലും എന്നെ വിളിച്ചു, ഞാനിനി എങ്ങാനും കോഴിക്കോട് ഇറങ്ങുന്ന ആളാണല്ലോ എന്നറിയാൻ വേണ്ടി. അപ്പം നമ്മൾ യാത്ര വീണ്ടും തുടരുകയാണ്. ആഹാ, നല്ലൊരു മനോഹരമായ കാഴ്ച. ഇതുപോലുള്ള സ്ഥലങ്ങളുടെ സൈഡിലൂടെ നമ്മളിങ്ങനെ വെള്ളക്കെട്ടും ഒക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളിലൂടെ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യാമെന്ന് പറയുമ്പോൾ, അതും ഇപ്പോഴത്തെ ഇതുപോലുള്ള ചാറ്റൽ മഴയും കുളിരും തണുപ്പും അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു കാലാവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്കും പൊളിയാണ് കേട്ടോ, പൊളി വൈബാണ്. നമ്മളങ്ങനെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഈ വണ്ടിയാണ് നമ്മൾ വന്ന വണ്ടി. അപ്പോൾ ആ വണ്ടി ഇറക്കിയിട്ട് ആളുകളെ ഇറക്കി പോവുകയാണ്. അപ്പോൾ ഇനി അടുത്ത വണ്ടിക്ക് വേണ്ടി നമ്മൾ കുറച്ച് നേരം ഇവിടെ കാത്തു നിൽക്കണം. എന്താ പറയുക, ഒരു ഏകദേശം ഒരു 45 മിനിറ്റോളം നമ്മൾ ഇവിടെ നമ്മളെ വണ്ടി പോയി. എന്നെ ഇറക്കി ആ ട്രെയിൻ അങ്ങ് പോയതും ഈ റെയിൽവേ സ്റ്റേഷൻ കാണുമ്പോൾ എനിക്ക് പെട്ടെന്നുണ്ടായ ഒരു ഫീലിംഗ് എന്താണെന്ന് വെച്ചാൽ, വീട്ടിൽ വിരുന്നുകാർ വന്നിട്ട് പോയ ഒരു ഫീലിംഗ്. ഞാനിപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. കാരണം നമ്മൾ കയറിയ ട്രെയിൻ പൂനെ എക്സ്പ്രസ് ആണ്. അവിടെ ആ ട്രെയിനിന് പയ്യന്നൂർ സ്റ്റോപ്പില്ല. കണ്ണൂർ വിട്ടാൽ പിന്നെ കാസർഗോഡാണ്. അപ്പോൾ എനിക്ക് ഇറങ്ങേണ്ടത് പയ്യന്നൂർ ആയതുകൊണ്ട് ഞാനിവിടെ ഇറങ്ങി. ഇനി ഇവിടുന്ന് അടുത്ത ട്രെയിൻ ഒരു ഇൻ്റർസിറ്റി വരുന്നുണ്ട്, കോയമ്പത്തൂർ മംഗലാപുരം ഇൻ്റർസിറ്റി എക്സ്പ്രസ്. അപ്പോൾ അതിൽ കയറും, അങ്ങ് നമ്മൾ പോവും. പിന്നെ എൻ്റെ പുറകെ കിടക്കുന്നത് KSR ബാംഗ്ലൂരു പോകുന്ന വണ്ടിയാണ്. ഇത് ഇപ്പോൾ ജസ്റ്റ് ഒരു 10 മണിയായപ്പോൾ ഇവിടെ എത്തിയതാണ്. ഈ KSR ബാംഗ്ലൂരു കണ്ണൂർ, ഈ വണ്ടി ഇവിടുന്ന് വൈകിട്ട് 5:05 എടുക്കുക. അത് പിറ്റേ ദിവസം രാവിലെ 6:35 ബാംഗ്ലൂർ എത്തും. അതുപോലെ തലേദിവസം രാത്രി 9:35 ബാംഗ്ലൂരിൽ നിന്ന് എടുക്കും. തിരിച്ചിവിടെ മോർണിംഗിൽ 10 മണിക്ക് എത്തും. നമുക്ക് ഈ വണ്ടിയിൽ ഒരു പ്രാവശ്യം യാത്ര ചെയ്യണം. അപ്പോൾ ഞാനിവിടെ വെയിറ്റിംഗ് ആണ് നമ്മുടെ ഇൻ്റർസിറ്റി എക്സ്പ്രസ് വരാൻ വേണ്ടിയിട്ട്. അതിൽ കയറിയിട്ട് വേണം പയ്യന്നൂരേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഒരു എൻജിൻ മാത്രമായിട്ട് പോകുന്നുണ്ട്. അത് ഏതോ ട്രെയിനിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. ഇവിടെ ഒരു മെമു ട്രെയിൻ കിടക്കുന്നുണ്ട്. ഇത് എവിടുന്ന് എവിടേക്കുള്ളതാണെന്നൊന്നും ഇതിന് മുകളിൽ എഴുതിയിട്ടില്ല. അതിൻ്റെ ബോർഡ് അവർ ഊരി വെച്ചതായിരിക്കും ചിലപ്പോൾ. ഇപ്പോൾ ഒരു ട്രെയിൻ വന്നിട്ടുണ്ട്. ഇത് ലോകമാന്യ തിലക് മുതൽ ആലപ്പുഴ വഴി തിരുവനന്തപുരം വരെ പോകുന്ന ട്രെയിനാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ടല്ലേ എന്താ പറയുക, ഭയങ്കര വിശപ്പ്. അപ്പോൾ പിന്നെ ഒരു ചായയും രണ്ട് ഉഴുന്നുവടയും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിച്ചിട്ട് ഇത് കഴിക്കുമ്പോഴത്തേക്കും നമ്മളെ ട്രെയിനും വരും. അപ്പോൾ മറ്റൊരു ട്രെയിൻ കൂടി വരുന്നുണ്ട്. എവിടെ നിന്നൊക്കെയോ വന്ന് എവിടേക്കൊക്കെയോ പോകുന്ന ഒരുപാട് ആളുകൾ ചേർന്ന ഒരു സ്ഥലം, അതാണ് ഈ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും ഒക്കെ എന്ന് പറയുമ്പോഴത്തേക്കും. ഇതേതാ ട്രെയിൻ, അതിൻ്റെ പേര് ഏതൊരു ട്രെയിനിൻ്റെ പേര് അനൗൺസ് ചെയ്തു, ഞാനത് സർ
ശ്രദ്ധിച്ചില്ല. അപ്പോൾ നമുക്ക് പോകാനുള്ള ഇൻ്റർസിറ്റി എക്സ്പ്രസ് വന്നു. അധികം തിരക്കൊന്നുമില്ല എന്നാണ് തോന്നുന്നത്. ഇത് മംഗലാപുരം വരെ ഉള്ളൂ, അപ്പം അധികം തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. വിചാരിച്ച പോലെ തന്നെ സീറ്റ് കിട്ടി, അതും വിൻഡോ സീറ്റ്. അപ്പോൾ നമ്മൾ കണ്ണൂർ സ്റ്റേഷൻ വിട്ട് പോവുകയാണ് ട്രെയിന്. അടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്നത് പയ്യന്നൂരാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 45 മിനിറ്റ് ട്രെയിനിൽ ഉണ്ടാവും. വേറെ എവിടെയും നിർത്താതെ പോകുന്ന ഒരു ട്രെയിനാണെങ്കിൽ കണ്ണൂർ വിട്ട്, പിന്നെ ഇതിനിടയിൽ കുറേ സ്റ്റേഷനുണ്ട്, ആ സ്റ്റേഷനിലൊന്നും നിർത്താതെ കണ്ണൂർ വിട്ട് നേരെ പയ്യന്നൂരേക്ക് പോവുകയാണെങ്കിൽ ഒരു 45 മിനിറ്റ് കൊണ്ടൊക്കെ എത്താറുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്ന് എത്ര സമയം കൊണ്ട് എത്തും എന്നറിയില്ല. എന്തായാലും നമുക്ക് കാഴ്ചകളൊക്കെ ആസ്വദിച്ച് യാത്രയൊക്കെ അടിപൊളിയായിട്ട് അങ്ങ് മുന്നോട്ട് പോവാം. പയ്യന്നൂർ സ്റ്റേഷൻ അപ്പോൾ എത്താൻ ഈ ഒരു 45 മിനിറ്റ് കൂടി സമയമെടുക്കും. അതുവരെയുള്ള കാഴ്ചകൾ കാണാം. ഇത് വളപട്ടണം പുഴയാണ്, നല്ല വലിയൊരു പുഴയാണ് വളപട്ടണം പുഴ. കണ്ണൂരുള്ള വലിയൊരു പുഴയാണ്, കണ്ടില്ലേ, പരന്ന് പന്തരിച്ചങ്ങ് കിടക്കുക. ആകാശവും പുഴയും തട്ടി തട്ടിയില്ല, തട്ടി തട്ടിയില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ആ പുഴയുടെ സൈഡിൽ ഒരു നല്ലൊരു ബിൽഡിങ്ങും കണ്ടില്ലേ. നമ്മളങ്ങനെ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി. ഇവിടെ പ്ലാറ്റ്ഫോമിൻ്റെ നവീകരണ പ്രവൃത്തികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഈ വർക്കൊക്കെ കഴിഞ്ഞാൽ ഈ റെയിൽവേ സ്റ്റേഷൻ അടിപൊളിയാവും. ഇത് ഫസ്റ്റ് തന്നെയുള്ള പ്ലാറ്റ്ഫോമാണ്. അപ്പം ഇതാണ് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ. വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, നടക്കട്ടെ, നല്ല കാര്യം. അപ്പോൾ നമ്മൾ വന്ന ട്രെയിൻ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത പുള്ളിക്കാരൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എവിടെയാണെന്ന് അറിയില്ല, മംഗലാപുരത്തേക്കാണ് പോകുന്നത്. ലാസ്റ്റ് മംഗലാപുരമാണ് ആ ട്രെയിന്, മംഗലാപുരം വരെയാണ് പോകുന്നത്. അപ്പം ഇവിടുന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ വരും എന്ന് വിചാരിക്കാം. അവനെ ഒന്ന് വിളിച്ചു നോക്കണം. പുള്ളിക്കാരൻ പുറത്തുണ്ടാവും, വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആൾ പുറത്തുണ്ടാവും എന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കണം. അപ്പം ഇതാണ് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ. കുറച്ച് അങ്ങോട്ട് പോകണം, കുറച്ചും കൂടി അവിടെ നടന്നാലാണ് നമുക്ക് പുറത്തേക്ക് എത്താൻ പറ്റുക. ഇത് അവിടെ ഒരു ഓട്ടോ, പ്രീപെയ്ഡ് ഓട്ടോൻ്റെ ഒരു കൗണ്ടറുണ്ട്. ഓട്ടോയ്ക്ക് വേണ്ടി അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇപ്പോൾ ട്രെയിൻ വന്നിട്ട് കഴിഞ്ഞു, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇതാണ് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ഫ്രണ്ട് സൈഡ് എന്ന് പറയുന്നത്. പിന്നെ നേരെ അപ്പുറത്തെ സൈഡിൽ കാർ പാർക്കിംഗാണ് കേട്ടോ, വലിയൊരു പാർക്കിംഗ് അവിടെ അങ്ങോട്ട് ഉണ്ടാക്കുന്നുണ്ട്. പാർക്കിംഗ് എന്നാണെന്ന് വിചാരിക്കുന്നത്. അവിടെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വന്നു. ഇനി നമുക്ക് ഈ വീഡിയോ ഇവിടെ തീരുകയാണ്. ഇനി പ്രത്യേകിച്ച് മുന്നോട്ട് കാണാൻ പയ്യന്നൂരും എൻ്റെ പരിസരങ്ങളൊക്കെയാണ്. അപ്പം ഈ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട, കുറച്ച് ദൂരം കൂടി ഈ കാറിൽ മുന്നോട്ട് പോകാം അല്ലേ, എന്നിട്ട് വൈൻഡ് അപ്പ് ചെയ്യാം അല്ലേ. അപ്പോൾ നമ്മൾ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് വളച്ചില്ല, വളയ്ക്കാൻ പോവുകയാണ്. ആ നേരെ കാണുന്നത് കാർ പാർക്കിംഗ് കേട്ടോ. ഇവിടെ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വലിയ കാർ പാർക്കിങ്ങും ബൈക്ക് പാർക്കിങ്ങും ഒക്കെ ഉണ്ട്. ഇപ്പോൾ കുറച്ച് ലിമിറ്റഡ് ആയിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ, കാരണം നവീകരണ പ്രവൃത്തികൾ നടക്കുന്നത് കാരണം. ഈ റോഡ് നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റും റൈറ്റും ആയിട്ട് തിരിയും. ലെഫ്റ്റിലോട്ട് നേരെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ തൃക്കരിപ്പൂര് ഭാഗത്തേക്കാണ്. അതുപോലെ റൈറ്റ് നേരെ പോയി കഴിഞ്ഞാൽ പയ്യന്നൂർ ടൗണിലേക്ക് എത്തും. ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ റെയിൽവേൻ്റെ സ്ഥലം തന്നെയാണ് തോന്നുന്നത്. അത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് തോന്നുന്നു പാർക്കിങ്ങിന് വേണ്ടിയിട്ടായിരിക്കും തോന്നുന്നു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ തീരാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നന്ദി, നമസ്കാരം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറയുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇനി ചീത്ത പറഞ്ഞിട്ടാണെങ്കിലും കമൻ്റ് ഇട്ടോളൂ.